നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. നാഷണൽ ഹെറാൾഡ് കേസിൽ ഇ ഡി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചതോടെ തെക്കോട്ടും വടക്കോട്ടും ഓടുകയാണ് നെഹ്റു കുടുംബം. രാഷ്ട്രീയമായി ഏത് അന്വേഷണത്തെയും നേരിടുമെന്ന് പറഞ്ഞവരാണ് നിലവിൽ വിദേശവാസവും കൊറോണയും പറഞ്ഞ് മുങ്ങുന്നത്. ബി ജെ പിയുടെ ആരോപണങ്ങൾ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുകയാണെന്ന് വ്യക്തമാകുന്നു. ആദ്യം ഇ ഡിയുടെ പിടിയിൽ നിന്നും വഴുതി മാറാൻ ശ്രമിച്ചത് രാഹുലാണ്. രാജ്യത്തിനകത്തില്ലെന്നും വിദേശത്തായതിനാൽ ഹാജരാവാൻ കൂടുതൽ സമയം വേണമെന്ന അപേക്ഷയും രാഹുൽ മുന്നോട്ട് വെച്ചിരുന്നു. വിദേശ ടൂർ കഴിഞ്ഞ് രാഹുൽ June 5 ഇന്ത്യയിലെത്തും. അന്ന് ഹാജരാകാമെന്നും അറിയിച്ചിട്ടുണ്ട്. May 20 മുതൽ May 23 വരെ ലണ്ടനിൽ നടന്ന വിവിധ പൊതുപരിപാടികൾ പങ്കെടുക്കാനാണ് രാഹുൽ ഗാന്ധി May 19 രാജ്യം വിട്ടത്. മകന് പിന്നാലെ അമ്മയും ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് സമർത്ഥമായി ഒഴിഞ്ഞു മാറുകയാണ്. നിലവിൽ കൊറോണ ബാധ സ്ഥിരീകരിച്ചുവെന്നും സ്വയം നിരീക്ഷണത്തിൽ കഴിയുന്നതിനാൽ ഹാജരാകാൻ സാധിക്കുന്നില്ലെന്നുമാണ് അഭിഭാഷകൻ വഴി ഇ ഡിയെ അറിയിച്ചത്. ജവഹർലാൽ നെഹ്റു 1937 സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഉടമകളായ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിന്റെ പുതുതായി ഉണ്ടാക്കിയ യങ് ഇന്ത്യ കമ്പനി ഏറ്റെടുത്തതിൽ അഴിമതിയും വഞ്ചനയും ഉണ്ടെന്നാണ് കേസ്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അവരുടെ വിധേയരും ചേർന്ന് 1000 കോടി രൂപയുടെ ഭൂസ്വത്തുള്ള AJL കമ്പനിയെ യങ് ഇന്ത്യ എന്നൊരു തട്ടിക്കൂട്ട് കമ്പനി ഉണ്ടാക്കി തട്ടിയെടുത്തുവെന്നാണ് സുബ്രഹ്മണ്യസ്വാമി ആരോപിക്കുന്നത്. 1600 കോടി രൂപ മതിക്കുന്ന ഡൽഹിയിലെ ഹെറാൾഡ് ഹൗസ് വെറും 50 ലക്ഷം രൂപയ്ക്കാണ് ഇവർ സ്വന്തമാക്കിയതെന്നും സുബ്രഹ്മണ്യസ്വാമി ആരോപിക്കുന്നു. 2012 നവംബറിലാണ് ഇദ്ദേഹം പരാതിയുമായി രംഗത്തെത്തിയത്. രാഹുലിനോട് June 2 സോണിയാഗാന്ധിയോട് June 8 ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ BJPക്കെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ മുഴക്കിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ബ്രിട്ടീഷുകാരെ കണ്ട് പേടിക്കാത്ത കോൺഗ്രസ് നേതാക്കളെ ഇഡിക്ക് ഒന്നും ചെയ്യാനാകില്ല എന്നായിരുന്നു പ്രതികരണം. പോരാടി ജയിക്കുമെന്നും ഒരിക്കലും തലകുനിക്കില്ലെന്നും കോൺഗ്രസ് ട്വീറ്റും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അമ്മയും മോനും ഒളിച്ചോടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇഡിയെ പേടിക്കുന്നതിന്റെ പ്രധാന കാരണം അവർക്ക് അതിൽ ഒളിക്കാനും മറയ്ക്കാനും പലതുമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് മലയാളിയായ മാധ്യമപ്രവർത്തകൻ ജെ ഗോപികൃഷ്ണനാണെന്നുള്ളതും മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാനുള്ള ഒരു കാര്യം തന്നെയാണ്.